ഹായ്, RRMEduVlogsന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മുന്നത്തെ ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലാവുള്ളൂ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി എന്ന അക്ഷരത്തിൻ്റെ ശബ്ദോച്ചാരണമാണ്. എങ്ങനെയാണ് ബി എന്ന അക്ഷരം ഒരു വാക്കിൽ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ ഉച്ചരിക്കേണ്ടത് എന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. ബി ഫോർ ബോൾ, ബി ഫോർ ബോയ്, ബി ഫോർ ബാറ്റ്, ബി ഫോർ ബാസ്കറ്റ്. ഇതെന്ത് സംഗതി ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അത് പറയുന്നത് ബി എന്ന അക്ഷരത്തിനെ നമ്മൾ ഒരു വാക്കിൽ എങ്ങനെ ഉച്ചരിക്കണം എന്നുള്ളതാണ്. അതിന് ഏത് തരത്തിലുള്ള സൗണ്ടാണ് കൊടുക്കുന്നതെന്നാണ്. ബാൾ, ബ ഉണ്ടോ? ബി എന്ന അക്ഷരത്തിന് നമ്മൾ വാക്കിൽ ഉപയോഗിക്കുമ്പോൾ കൊടുക്കുന്ന ബ എന്നുള്ള സൗണ്ട്. ബ ബ ബ എന്ന് പറഞ്ഞോളൂ. ബ എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഈ ചുണ്ട് മുൻഭാഗം കൂട്ടിപ്പിടിക്കും. ഉണ്ടോ? സൗണ്ട് ഇവിടുന്ന് വരും, തൊണ്ടേന്ന് വരും. ഉള്ളിലോ വായിൽ എയർ ഉണ്ടാവും. ആ പ്രഷർ നമ്മൾ പുറത്തേക്ക് റിലീസ് ചെയ്യാണ് ചെയ്യണത്. ബ ബ ബ. നമ്മൾ പഠിച്ചപ്പോൾ എന്താ പറഞ്ഞത്? വായ തുറന്നിട്ടാണ് അല്ലേ? വവൽസിൽ എന്നുള്ള അക്ഷരം പഠിച്ചപ്പോൾ വായ എപ്പോഴും തുറന്നിട്ടാണ് പറഞ്ഞത്. ഇത് ഇങ്ങനെ പറയുമ്പോൾ ഫ്രണ്ടിൽ ലിപ്സ് അടഞ്ഞിരിക്കും. പിന്നെയാണ് നമ്മളിത് റിലീസ് ചെയ്യുന്നത്. ഉള്ളിലുള്ള ആ സൗണ്ടിനെ നമ്മൾ റിലീസ് ചെയ്യണം. അപ്പോൾ ഉള്ളിലുള്ള എയർ പുറത്തേക്ക് വിടുന്ന ബ ബ ബ ഉണ്ടോ? ഇങ്ങനെ വന്നിട്ട് നമ്മൾ ബ എന്നാക്കാണ് ചെയ്യണത്. ഇന്ന് ബി എന്നുള്ള അക്ഷരത്തിന്റെ വാക്കുകൾ പഠിക്കാം. പ്രൊനൗൺസിയേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ബ ബ സൗണ്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ബി എന്ന അക്ഷരം ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ നമുക്ക് പഠിക്കാം. ഞാൻ എഴുതുന്ന വാക്കുകളിൽ ബി ആദ്യം വരുന്ന വാക്കുകളുണ്ട്, ബി നടുവിൽ വരുന്നതുണ്ട്, ബി അവസാനം വരുന്നതുണ്ട്. അപ്പോൾ അത് നോക്കി ശ്രദ്ധിച്ച് വായിക്കാം. ബാറ്റ്, ബാക്ക്, ബാം, ബോൾ, balloon, bus, basket, bath, butterfly, bacteria, bacon, bean, battery. ഇനി ബി എന്ന അക്ഷരം ഒരു വാക്കിൻ്റെ നടുവിൽ വരുമ്പോൾ എങ്ങനെ വായിക്കാം നോക്കാം. വാക്കുകൾ വായിക്കാം. problem, number, cobra, cobweb, cobweb, combination, pebble, subtitle, substance, subsidy, subtract. ഇനി ബി എന്ന അക്ഷരം ഒരു വാക്കിൽ ഏകദേശം അവസാനം വരുമ്പോൾ എങ്ങനെയായിരിക്കും നോക്കാം. അനേബിൾ, അക്കൗണ്ടബിൾ, സ്റ്റംബിൾ, കാം, കോം, ക്ലബ്, നിപ്പ്, ടാപ്പ്, കപ്പ്. ഡിസ്ക്രൈബ്, describe, absorb, bulb, bulb, rope, rubber, chamber.